കൂട്ടിക്കലിന്റെ അവസ്ഥ വന്ന് കാണുമ്പോഴാണ് വളരെ കരള് ഉരുക്കുന്ന സംഭവങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം നഷ്ടപ്പെട്ടു. 4 മണിക്കൂർ കൊണ്ട് തൊഴിലാളിയും മുതലാളിയും ഒരുപോലെ ആ ഫക്കീറായി തീർന്ന വെറും ഉടുത്ത വസ്ത്രത്തിൽ നിൽക്കുന്നവരവസ്ഥ. കൂട്ടിക്കലിന്റെ അവസ്ഥ വന്ന് കാണുമ്പോഴാണ് ഞങ്ങളിപ്പോൾ പല ക്യാമ്പുകളും സന്ദർശിച്ചു. ഈ ബിൽഡിംഗ് പല സന്നദ്ധ സംഘടനകളും വൃത്തിയാക്കി അവർ മടുത്തിട്ട് പോയതാണ്. ഇപ്പോഴും അടിക്കണക്കിന് ചെളിയാണ് ഇവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. അള്ളാഹു തആല എല്ലാവരുടെയും ഈ സേവനം പടച്ചവൻ കബൂലാക്കുമാറാവട്ടെ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഏറ്റവും അവന്റെ പൊരുത്തം തൃപ്തി നേടിത്തരുന്ന കാര്യങ്ങളാണ് നമ്മുടെ പ്രവർത്തകർ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഈ രംഗം കാണുന്നുണ്ടല്ലോ. എല്ലാ സന്നദ്ധ സംഘടനകളും ഇപ്പൊ കൂട്ടിക്കലിലാണ് അവരുടെ പ്രവർത്തനം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും ആത്മാർത്ഥമായി കോട്ടിക്കൽ മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റ് അയ്യൂബക്ക, അതുപോലെ ഇമാമ് ബഹുമാനപ്പെട്ട സുബൈർ റഷാദി, അവരെല്ലാം ഞങ്ങൾ നേരിട്ട് കാണുകയുണ്ടായി. എല്ലാവരുടെയും പ്രവർത്തനം ഇപ്പോൾ വീട് പൂർണ്ണമായും നഷ്ടപ്പെട്ടവരുണ്ട്, ഭാഗികമായി നഷ്ടപ്പെട്ടവരുണ്ട്. അവരെ പുനരധിവസിപ്പിക്കുക എന്നുള്ളതാണ്. അള്ളാഹു തആല പടച്ചവൻ നാം എല്ലാവരും ഈ ദുരിത മേഖലയിലെ പാവപ്പെട്ട സഹോദരന്മാരോടൊപ്പം ജാതി മത ഭേദമന്യേ നമ്മളെല്ലാവരും ഈ പാവങ്ങളോടൊപ്പം സഹകരിക്കണം, സാമ്പത്തികമായി സഹായിക്കണം. മറ്റ് വസ്ത്രങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും അത് മുഴുവനും നമ്മൾ ചെയ്തു കൊടുക്കണം. ഇർഹമു മൻഫിൽ അർദ് ഇർഹമുക്കും മൻഫിസ് സമാ. നിങ്ങൾ ഭൂമുഖത്ത് കഷ്ടപ്പെടുന്നവരോട് കരുണ കാണിക്കുക, എന്നാൽ വാനലോകത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഏറ്റവും വലിയ ജിഹാദാണ് അസായി അലൽ അർമിർത്തി വൽ മിസ്കീൻ. പാവങ്ങൾക്ക് വേണ്ടി, ഈ സാധുക്കൾക്ക് വേണ്ടിയുള്ള ഈ ശുദ്ധീകരണം, ഈ ചെയ്യുന്ന സേവനമാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ജിഹാദ് എന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുക. അള്ളാഹു പടച്ചവൻ കബൂലാക്കുമാറാവട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. പ്രകൃതിക്ഷോഭങ്ങളിൽ അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നമ്മുടെ ആ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് ആ അവസാനമായി ആ പിഞ്ചു കുഞ്ഞിനെ JCB പൊക്കിയെടുക്കുമ്പോഴുള്ള രംഗം ഇപ്പോൾ നമ്മുടെ അബ്ദുൾ റഷീദ് ഉസ്താദ് പറയുകയുണ്ടായി. കരഞ്ഞുപോയി ആ രംഗം കേട്ടപ്പോൾ. നമുക്കും കുഞ്ഞുങ്ങളുണ്ട്. അള്ളാഹു നമ്മളെയും നമ്മുടെ കുടുംബത്തെയും എല്ലാം ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് പടച്ചവൻ കാക്കുമാറാവട്ടെ. എന്റെ കൂട്ടുകാരന്റെ വീടാണ്. അത് മുഴുവൻ മുങ്ങി. ഇത്രയും ചെളി ഉണ്ടായിരുന്നതിനകത്ത് ഇതിപ്പോ 5 ദിവസമായിട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവസാനമായിട്ട് നമ്മുടെ പ്രവർത്തകർ വന്നു ഇത്രയൊക്കെ ചെയ്തു. ആലപ്പുഴ പാലക്കാടുള്ള ആൾക്കാരാണ് വന്നിരിക്കുന്നത്. ഇവരുടെ ഒരു പ്രവർത്തനം കൊണ്ട് ഇത്രയും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ വെളുപ്പിനെ തന്നെ തുടങ്ങിയല്ലേ? രാവിലെ പ്രവർത്തനങ്ങൾ തുടങ്ങി. ഇപ്പൊ ഏകദേശം ഒരു 3/4 പങ്കോളമായിട്ടുണ്ട്. ഇവർ 2 ദിവസമായിട്ട് ഇവിടെ തങ്ങുന്നുണ്ട്. ഇപ്പൊ 2ാമത്തെ വീടാണെന്ന് പറയുന്നു. എല്ലാം പൂർണ്ണമായിട്ടും നല്ല ഫിനിഷ് ചെയ്തിട്ടാണ് ഇവർ പോകുന്നത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്ന് എന്തായാലും ഈ വീട് പരിപൂർണമായിട്ടും ക്ലീൻ ചെയ്തിട്ട് ഇന്ന് ഇവിടുന്ന് അടുത്ത വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ SYSന്റെ സാന്ത്വന ടീം അംഗങ്ങളാണ്. അപ്പം അവര് കുറെ ദിവസങ്ങളായിട്ട് തന്നെ ഇവിടെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് നമുക്ക് ചോദിച്ചറിയാം നിങ്ങളുടെ പ്രവർത്തനം. ഇവിടെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് 500ഓളം വരുന്ന സാന്ത്വനം വളണ്ടിയേഴ്സ് കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇന്നലെ ഇവിടെ പല വീടുകളും ഏകദേശം 25ലധികം വീടുകൾ പൂർണ്ണമായും ചെളി നീക്കി വൃത്തിയാക്കി ശുദ്ധീകരിച്ചു കൊടുക്കാൻ നമുക്ക് സാധിച്ചു. അതോടൊപ്പം തന്നെ വെള്ളത്തിന്റെ കുടിവെള്ള ഇവിടെ കറണ്ടും ഇല്ല, മറ്റ് മോട്ടറൊന്നും വർക്ക് ചെയ്യാൻ നിർവാഹവും ഇല്ല. കിണറൊക്കെ മലിനമായതുകൊണ്ട് കുടിവെള്ളത്തിന് വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് കുടിവെള്ളം അതുപോലെ വസ്ത്രങ്ങൾ എല്ലാം ഇന്നലെ ഇവിടെ സപ്ലൈ ചെയ്യുകയുണ്ടായി. ഇൻഷാ അല്ലാഹ് ഇന്നും പ്രവർത്തകരെല്ലാം സജീവമായിട്ട് രാവിലെ മുതൽ രംഗത്തുണ്ട്. നമ്മുടെ പ്രവർത്തനങ്ങൾ ഇനിയും കൂടുതൽ ഒരുപാട് എത്ര പ്രവർത്തകർ ചെയ്യാനും ഇല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നിലവിൽ നമുക്ക് ബാക്കിയുണ്ട്. അതുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാവരുടെയും സഹായങ്ങളും സഹകരണങ്ങളും ആവശ്യമാണെന്ന് അറിയിക്കുന്നതോടൊപ്പം ഇതിനു വേണ്ടിയിട്ട് സഹായിച്ച എല്ലാവർക്കും നന്ദിയും അതോടൊപ്പം അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ ബറക്കത്തും ഉണ്ടാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്. ഞാൻ കൂട്ടിക്കൽ ഇമാമാണ്. നമ്മുടെ അടുത്താണ് ഈ പ്രകൃതി ദുരന്തം ഉണ്ടായിരിക്കുന്നത്. അതിനെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെ ദുഃഖകരമായ സങ്കടകരമായ കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇവിടെ ഈ കൂട്ടിക്കൽ നിന്നും 1 കിലോമീറ്റർ അകലെ പൂവഞ്ചി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഉരുൾപൊട്ടിയിരിക്കുന്നത്. അവിടെ 12ഓളം കുടുംബങ്ങൾ ഒഴുകിപ്പോയി. അവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത് അവർക്ക് വീട്ടിലിനി തിരിച്ചു കയറിപ്പോകുവാൻ യാതൊരു വസ്തുക്കളും എല്ലാം ഒഴുകിപ്പോയ അവസ്ഥയാണ്. കിച്ചൺ സാധനങ്ങൾ, ഫർണിച്ചറുകൾ എന്നിവയുടെ എല്ലാ ചൂടുതുണിക്ക് മറുതുണി ഇല്ലാത്തൊരവസ്ഥയിലാണ് അവരുടെ അവസ്ഥ. അവരെല്ലാം നമ്മുടെ കുട്ടിക്ക് ജമാഅത്തിന്റെ കീഴിലുള്ള KMJ സ്കൂൾ എന്ന് പറയുന്ന സ്ഥലത്ത് അവർ ക്യാമ്പിലാണ്. അവർക്കെല്ലാം ആഹാരവും ഫുഡും കാര്യങ്ങളുണ്ട്.
അതുപോലെ തന്നെ എല്ലാ ദിവസവും 250 ആളുകൾ ക്ലീൻ ചെയ്യാൻ വരുന്നുണ്ട്. എല്ലാ സന്നദ്ധ സംഘടനകളും അൽഹംദുലില്ലാഹ് നമ്മുടെ കോട്ടിക്കലിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. ഇനി നമ്മൾ ഏറ്റെടുക്കേണ്ട ഒരു ദൗത്യം അവരെ അവിടെ പുനരധിവസിപ്പിക്കുക എന്നുള്ളതാണ്. അറ്റകുറ്റപ്പണികൾ നടത്തേണ്ട വീടുകളെ എത്രയെന്ന് കൃത്യമായി ക്ലീനിങ്ങിന് ശേഷം ബോധ്യപ്പെടും. ആ വീടുകൾ അറ്റകുറ്റപ്പണികൾ നടത്തി അവരെ അവിടെ പുനരധിവസിപ്പിക്കണം. വീടുകൾ പൂർണ്ണമായും തകർന്നവർക്ക് വീട് വെച്ചു കൊടുക്കേണ്ട ഒരു സാഹചര്യവും ഇവിടെയുണ്ട്. ഏതായാലും വളരെ ഖേദകരമായി നിങ്ങളെല്ലാം ഇവിടെ വന്ന് കണ്ടതുകൊണ്ട് കൃത്യമായി നിങ്ങൾക്ക് അത് ബോധ്യപ്പെടുന്നു. വളരെ സങ്കടകരമായ ഒരു സാഹചര്യത്തിലാണ് വെറും 4 മണിക്കൂർ കൊണ്ട് ഉടുതുണി മാത്രം അവശേഷിക്കുന്ന രീതിയിൽ ഇവിടുത്തെ സമൂഹങ്ങളിൽ ഭൂരിഭാവം ആയിപ്പോയി. നിങ്ങളുടെ സഹായങ്ങളും സഹകരണങ്ങളും ഇപ്പോൾ ജമാഅത്തിനെ ഏൽപ്പിക്കുക എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. കഴിഞ്ഞ 4 ദിവസമായിട്ട് ഈ ചെളി നീക്കാൻ അടിക്കണക്കിന് ചെളിയാണ് ഓരോ വീടുകളിലും അടിഞ്ഞുകൂടിയിരിക്കുന്നത്. ഒരു വീട് വൃത്തിയാക്കാൻ 1 ദിവസം വേണമെന്നാണ് പ്രവർത്തകർ നമ്മളോട് പറയുന്നത്. അപ്പൊ എത്രമാത്രം ചെളിയാണ് അടിഞ്ഞുകൂടിയിരിക്കുന്നതെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് ജാതിക്കും മതത്തിനും അതീതമായി ഇതുപോലുള്ള പ്രകൃതി ക്ഷോഭങ്ങളിൽ കഷ്ടപ്പെടുന്നവർ. നമുക്കറിയാം, ഈ പാവങ്ങൾ ഉറങ്ങിയിട്ട് 4-5 ദിവസമായി. ഈ നമ്മുടെ പ്രവർത്തകർ ചെയ്യുന്ന ഈ മഹത്തായ സേവനം, അതുപോലെ ഒരുപറ്റം പണ്ഡിതന്മാർ മറുഭാഗത്ത് അവരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് പല ഭാഗങ്ങളിലായി. എല്ലാവരുടെയും പ്രവർത്തനം അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ചുറ്റുഭാഗവും മലയാണ്. ഈ മലകളിൽ നിന്ന് അള്ളാഹുവിന്റെ കൽപ്പന അമ്ര നമുക്കറിയില്ല. നമ്മളും ഇതുപോലെ മലയടിവാരങ്ങൾ താമസിക്കുന്നവരാണ്. പ്രകൃതിക്ഷോഭം, ഭൂമി കുലുക്കം, വെള്ളപ്പൊക്കം എല്ലാത്തിൽ നിന്നും അള്ളാഹു നമ്മളെയും നമ്മുടെ കുടുംബത്തെയും പടച്ചവൻ കാക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ വജുഹിന് വേണ്ടിയാണ്, മറ്റ് ഭൗതികമായ ഒരു പ്രശംസയ്ക്കോ മറ്റ് ഫ്ലാഷിനോ വേണ്ടി ഒന്നുമല്ല. അള്ളാഹു ഈ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യുമാറാവട്ടെ. കൂട്ടിക്കൽ ടൗണിനെ പറ്റി പറയുകയാണെങ്കിൽ ജീവിതത്തിൽ ഇതുപോലൊരു വെള്ളപ്പൊക്കം ഉണ്ട്. കൂട്ടിക്കൽ ടൗണിലെ ചെറിയ ചെറിയ കച്ചവടക്കാരുടെ കടകൾ മൊത്തം നശിച്ചു. അതായത് കടകളിലെല്ലാം ഒരാൾ പൊക്കത്തിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പം തുണിക്കടയാണെങ്കിലുള്ള പലചരക്കടയാണ്, സ്റ്റേഷനുകൾ, എല്ലാ പച്ചക്കറി എല്ലാം പോയി. ഭയങ്കര നാശനഷ്ടം. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് പോയ ഇളങ്കാട്, ഏന്ത്യാർ, ഇപ്പം വരുന്നവരെല്ലാം ഇത്രയും ഭാഗം ചുറ്റിപ്പറ്റിയാ നിൽക്കുന്നത്. പക്ഷെ അതിനപ്പുറത്തോടൊക്കെ ഭയങ്കര ഏന്ത്യാറിൽ ഒരു വലിയ പാലം ഒഴിച്ചു. പാലം പോയത് കൊണ്ടാണ് അതിന്റെ ഇപ്പുറത്തുള്ള വീടുകളെല്ലാം രക്ഷപ്പെട്ടത്. മെയിനായിട്ട് ഇന്ന് ആദ്യത്തെ ഈ ഉരുളിൽ വന്ന മരങ്ങളെല്ലാം ചപ്പാത്തിലും ജോർജ മാത്യുവിന്റെ വീടിന്റെ അവിടുത്തെ പാലും അടച്ചു കിടക്കും. അപ്പൊ ഇതടഞ്ഞ് വെള്ളമെല്ലാം റോഡിൽ കൂടെ ഒഴുകുന്നത്. ഒരുപാട് നമുക്കറിയാൻ പറ്റത്തില്ല, ഒരുപാട് ആൾക്കാർ. നമ്മളിവിടെ നസീർ എന്ന് പറഞ്ഞ ഒരാളുടെ മകളും മകളുടെ 2 പിള്ളേരും മകന്റെ 2 പിള്ളേരും 5 പേരാണ് ഒരു കുടുംബത്തിൽ പോയത്. അതാണ് കാവാലിയിലുണ്ട്. കാവാലിയിൽ ഒരു വീടുമ്പത്തിൽ 6 പേര് പോയി. ദുആ എന്ന സംഘടന അവര് നിലമ്പൂര് സേവന പ്രവർത്തനത്തിലായിരുന്നു. അപ്പം അതിന്റെ അമീർ ഉസ്താദ് നമ്മുടെ അടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിക്കും. മുജീബ് ഉസ്താദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് നമ്മുടെ ദുആ മദ്രസ നിലമ്പൂര് ഖുർആനും ഹിഫ്ളും സ്കൂളും എല്ലാം ഒരുമിച്ച് പഠിപ്പിക്കുന്ന ഒരു മദ്രസയാണ്. ആ സ്ഥാപന ചെയർമാനാണ്. ബാക്കി അവിടുത്തെ ഉസ്താദുമാരും മുതിർന്ന വിദ്യാർത്ഥികളുമാണ്. ഇൻഷാല്ലാഹ് ഇനി കുറച്ചുകൂടെ പേര് വരാനുണ്ട്. അപ്പോൾ 2018 ഫ്ലഡ് നമ്മുടെ പ്രദേശത്തെ ബാധിച്ചുകൊണ്ട് അതിനുശേഷമുള്ള എല്ലാ വർഷവും അൽഹംദുലില്ലാഹ് കഴിവിന്റെ പരമാവധി ഇത്തരം ചെറിയതായ ഖിദ്മത്ത് ദീനി സേവനങ്ങൾ ചെയ്യാൻ സാധിക്കാറുണ്ട്. പ്രത്യേകിച്ച് അധ്യാപകരും മുതിർന്ന വിദ്യാർത്ഥികളും അതിൽ ഭയങ്കര ഉത്സാഹകരാണ്. ഇപ്പം ഞങ്ങൾ 3 ദിവസത്തെ ക്യാമ്പിനോട് തയ്യാറായി വന്നിരിക്കുകയാണ്. ഇൻഷാല്ലാഹ് സാമ്പത്തികമായി സഹായിക്കുന്നത് കൂടി തന്നെ ശാരീരികമായിട്ട് സാധിക്കുന്ന അത്ര സഹായിക്കുക, വീട് ക്ലീനാക്കുക, അതേപോലെ മറ്റുള്ള കാര്യം ചെയ്യാൻ നമ്മുടെ ലക്ഷ്യം. അൽഹംദുലില്ലാഹ് ഒരു 3 ദിവസത്തെ പ്രോഗ്രാമാണ്. ഈ വീട് അൽഹംദുലില്ലാഹ് ഇത് നമ്മൾ ഒരു വീട് തുടങ്ങിക്കഴിഞ്ഞാൽ അത് പൂർണ്ണമായും താമസയോഗ്യമാക്കി തീർക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. അൽഹംദുലില്ലാഹ് പൂർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നമുക്ക് വേണ്ടി പ്രത്യേകിച്ച് ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ടി അധ്യാപകരോട് ദുആ ചെയ്യണം. ഇൻഷാല്ലാഹ് ഞങ്ങളുടെ സ്ഥാപനത്തിൽ ദുആ ചെയ്യണം. ഇൻഷാല്ലാഹ് കാറ് വെള്ളം വന്ന് തള്ളി മുകളിലേക്ക് അല്ലേ, മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങി വെക്കുകയായിരുന്നു. ഇങ്ങനെ ഫ്രണ്ട് വെച്ചല്ലേ. കൂട്ടിക്കലിൽ ഉരുൾപൊട്ടൽ നടന്ന പ്രദേശത്ത് സർവവും നഷ്ടപ്പെട്ട് അഭയാർത്ഥികളായി കൂട്ടിക്കൽ മുസ്ലിം ജമാഅത്ത് ഓഡിറ്റോറിയത്തിലും CSI ചർച്ച് ഹാളിലും ഇന്നും ഒട്ടേറെ പേർ താമസിക്കുകയാണ്. ഈ അവസരത്തിലാണ് കൂട്ടിക്കലിലെ ഈ ഉരുൾപൊട്ടൽ നടന്ന പ്രദേശത്ത് സമസ്ത പ്രതിനിധി സംഘമടക്കം ഒട്ടനവധി മുസ്ലിം സംഘടനകൾ സഹായഹസ്തവുമായി സന്ദർശനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ല, അത് രാത്രിയിലായിരുന്നെങ്കിൽ ഭയങ്കര അപ്പൊ നിങ്ങളൊക്കെ മണ്ണിൽ പോയായിരുന്നു.
വീടിന് എന്തെങ്കിലും കേടുണ്ടോ? മൊത്തം പോയി. അവിടെ എത്ര വീട് പോയി? കൊക്കയാർ പഞ്ചായത്ത്, പൂവഞ്ചി കൊക്കയാർ പഞ്ചായത്ത്. മുഴുവൻ സംഘടനകളോടും സാധ്യമായ എല്ലാ സഹായങ്ങളും ചെയ്യണമെന്നും അവർ അഭ്യർത്ഥിക്കുകയും ഭവനരഹിതരായവരെ പുനരധിവസിക്കാനുള്ള ശ്രമം ത്വരിതപ്പെടുത്തണമെന്നും പ്രമുഖ പണ്ഡിത നേതാക്കൾ അഭ്യർത്ഥിക്കുകയുണ്ടായി. അതിന് തങ്ങളാലാവുന്ന വിധം എല്ലാ സഹായങ്ങളും ഉണ്ടാവുമെന്നും അവർ ഉറപ്പു നൽകി. ഈ ദുരിതക്കാഴ്ചകൾക്കിടയിലും മനസ്സിന് കുളിർമ നൽകിയ ഒരു രംഗമായിരുന്നു ഇത്. മറ്റൊന്നുമല്ല, ജാതിയും മതവും പറഞ്ഞ് തമ്മിത്തല്ലിക്കാൻ ഒരുമ്പെടുന്ന ചില കുബുദ്ധികൾക്ക് കനത്ത പ്രഹരം നൽകിക്കൊണ്ട് നാം ഒന്നാണെന്നും ഇതുപോലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരാൾക്കും നമ്മെ ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞുകൊണ്ട് ഭിന്നിപ്പിക്കാനാവില്ല എന്ന സന്ദേശവുമായി ഏവരും ഒന്നിച്ചു കഴിയുന്ന കാഴ്ച. ഇവിടെ ശരി പൂവഞ്ചി എന്ന് പറയുന്നത് അല്ലേ? 7-ാം വാർഡ് അല്ലേ? ഇതിന്റെ എത്ര മുകളിൽ നിന്ന് ഉരുളോട്ടി വന്ന? ആ മുകളിൽ നിന്നാ വന്നല്ലേ? അവിടുന്ന് ഒരു 50 മീറ്റർ മാറിയ കടോട്ടോട് റോഡ് പോകുന്നുണ്ട്. ആ തെളിഞ്ഞിരിക്കുന്ന അവിടെ ആണോ അതിന്റെ ഉത്ഭവം? അതല്ലേ? മുകളിൽ നിന്ന് ഉരുളുപൊട്ടി ഒഴുകി വന്ന ആ ഒരു സ്ഥലമാണ് മാക്കൊച്ചി എന്ന് പറയുന്ന സ്ഥലമാണ്. വാഹനങ്ങളെ കിടക്കുന്ന വളരെ ദയനീയമായ ഒരു കാഴ്ച. ഈ വഴിയല്ലേ? ഇവിടെ അത് കഴിഞ്ഞ് വെട്ടിയതാ റോഡല്ലേ? വെട്ടി വിട്ടതാ. സമസ്ത മുഷാവറ അംഗം IB ഉസ്മാൻ ഫൈസിയുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘമാണ് കൊക്കയാർ, ഇളങ്കാട്, കൂട്ടിക്കൽ, മുക്കളം പ്രദേശങ്ങൾ സന്ദർശിച്ചത്. ഏന്തയാറ് ഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ നമുക്ക് ഉരുളുപൊട്ടിൽ വന്ന സ്ഥലങ്ങൾ. OM ഷെരീഫ് ദാരിമി കോട്ടയം, സിറാജുദ്ദീൻ ഫൈസി ആലപ്പുഴ, നൗഫൽ ഫൈസി പുന്നപ്ര, അബു ഷമ്മാസ് മുഹമ്മദ് മൗലവി, മുഹമ്മദ് ഷാഫി ബാക്കവി, KA ഷെരീഫ് കുട്ടി ഹാജി, KS കുഞ്ഞുമൊയ്തീൻ മുസ്ലിയാർ, ഡോക്ടർ അർഷദ് ഫലാഹി ബാക്കവി, അൻവർ തലയോലപ്പറമ്പ്, നവാസ് ആലുങ്കൽ എന്നിവരും പ്രതിനിധി സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു.